വലുതാക്കി ചീര അരിയും പോലെ ചെറുതാക്കി അരിയണ്ട, കുറച്ച് വലുതാക്കി അരിഞ്ഞെടുക്കാം. അതുപോലെ തോരൻ വെക്കാൻ ഇന്ന് ചേന കാരറ്റും കൂടിയിട്ടാണ് തോരൻ വെക്കാൻ. അതിപ്പോ ചിരകി എടുക്കണം എന്ന് വെച്ചിട്ടാണ്. ചേന ചിരകിട്ട് അധികം തോരൻ വെച്ച് കണ്ടിട്ടില്ല. അപ്പൊ നമുക്കിന്ന് ചേന സുഖമായി ചിരകിയെടുത്ത് വെക്കാം കേട്ടോ. കാരറ്റും ബീറ്റ്റൂട്ടും ഒക്കെ ചിരകുന്ന പോലെ അല്ല. ചേന ചെറുകിയതാണ്. കാരറ്റ് അതുപോലെ നമുക്ക് സുഖമായി ചെറുകിയെടുക്കാം. കാരറ്റ് സാധാരണ എല്ലാവരും ചെയ്യണതാണ്. നമ്മുടെ തോരൻ വെക്കാൻ കാബേജ്, ചേന ചെറുക്കി വെച്ചിട്ടുണ്ട്, സാമ്പാർ ചീര അരിഞ്ഞിട്ടുണ്ട്, പിന്നെ ഇത് പാൽച്ചേമ്പിന്റെ തണ്ടാണ് കേട്ടോ, അതൊന്ന് കറി വെച്ചെടുക്കണം. അപ്പൊ നമുക്ക് ആദ്യം സാമ്പാർ ശരിയാക്കി എടുക്കാം. സാമ്പാറിലേക്ക് പരിപ്പ്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പൊ അതിലൊരു പയറിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരര സ്പൂൺ മുളകുപൊടി, അര ടീസ്പൂൺ ഉപ്പ്, പകുതി സവാള അരിഞ്ഞത്. ഇപ്പൊ സാമ്പാർ പൊടി ഇട്ടിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പൊ 2 സ്പൂൺ സാമ്പാർ പൊടി, ചെറിയ സ്പൂണില് 2 സ്പൂൺ സാമ്പാർ പൊടി. സാമ്പാർ പൊടി ഇടുമ്പോ കായത്തിന്റെ മണം കുറവ് തോന്നിക്കാറുണ്ട്. അപ്പൊ 2 ചെറിയ കഷ്ണം കായം. എല്ലാം ഒന്നിച്ചിടാണ്. പുളി ഒഴിക്കണില്ല, തക്കാളിയിൽ തന്നെ പുളിയുണ്ട്. അതുകൊണ്ട് 2 ചെറിയ തക്കാളി. ഇതൊന്ന് വെന്ത് വരുമ്പോ നമുക്ക് എണ്ണ ഇട്ട് കൊടുക്കാം. തക്കാളി ഉള്ളി ഒക്കെ നന്നായി വെന്ത് വന്നിട്ട് ഒരു ഒരു പച്ചമുളക്, നമ്മുടെ സാമ്പാർ ചീര ഇട്ട് കൊടുക്കാം. വീട്ടില് പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ അത്, സാമ്പാർ ചീര എന്ന് പറയണത്. പെട്ടെന്ന് ഉണ്ടായിരിക്കും, ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടായി കിട്ടും.
എന്റെ തണ്ട കുഴിച്ചിട്ടാല് പെട്ടെന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. ഒന്ന് അരച്ച് വെച്ച് ഒരു ഒരു മിനിറ്റ് ഉള്ള വേവിച്ചെടുക്കാം. നമ്മുടെ ഇല നന്നായി വെന്ത് വന്നിട്ട് ഒരു മിനിറ്റ് കഷ്ടി മതി ഇല വെന്ത് വരാൻ. ചെറിയ തീയിലിട്ട് വേവിച്ചതാണ്. പിന്നെ പച്ച തേങ്ങയാണ് അരച്ചിരിക്കണേ. ചെറുതായി ഒന്ന് തള കയറിയ വാങ്ങാം. നമ്മുടെ സാമ്പാർ ചീര സാമ്പാർ റെഡി. കടുകിട്ടുകൊടുക്കാൻ എണ്ണ നന്നായി ചൂടായി. പച്ചരി മുളക് ഒരു ചെറിയ കഷ്ണം മുറിച്ച് ഒരു കാൽ ടീസ്പൂണ് കടലപ്പരിപ്പ്, ഒരു ചെറിയ രണ്ട് സ്പൂണ് ഉഴുന്ന് പരിപ്പ്, ചെറുതായി ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളിയാണ്, നാല് വെളുത്തുള്ളി, രണ്ട് സവാള ഇരിഞ്ഞത്, നമുക്കത് മാറ്റാം. സ്വല്പം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, സ്വല്പം ജീരകം, പച്ചമുളക് ചേർത്ത് ചതച്ചെടുത്ത തേങ്ങ, ഇതിലേക്ക് നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറിയ തക്കാളിയുടെ പകുതി നമുക്ക് നന്ന അടച്ച് വെച്ച് വേവിക്കാം. തോരൻ അടിപൊളിയായി വന്നിട്ടുണ്ട്. നമുക്കത് മാറ്റാം. ഇനി നമുക്ക് പാൽച്ചേമ്പിന്റെ തണ്ടാണ്, നമുക്ക് ഒരു 1.5 മിനിറ്റ് സമയം മതി. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് 1 പച്ചമുളക് അരിഞ്ഞ് നന്നനെ അരിഞ്ഞിട്ടുണ്ട്, 1/4 തക്കാളിയുടെ കഷ്ണം. ചൊറിയൊന്നുമില്ല എങ്കിലും തക്കാളി കുറച്ചിട്ടേക്കണം. കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അത്രയും മതി. സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാട്ടോ. അടി പിടിക്കില്ല എങ്കിലും ചെറിയ തീയില് 1 മിനിറ്റ് വെളിച്ചെടുക്കാം. പാൽച്ചേമ്പിന്റെ തണ്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എണ്ണ നമ്മൾ 1/2 സ്പൂൺ എണ്ണ അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഒഴിക്കേണ്ട ആവശ്യമില്ല എങ്കിലും പച്ച വെളിച്ചെണ്ണയുടെ ഒരു മണം പച്ചമുളകല്ലേ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇത് 2 തുള്ളി കറിവേപ്പില ഇട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. മാറ്റാം. സാമ്പാറ് തോരൻ ഉണക്കമാങ്ങ അച്ചാറിട്ടതാണ്.